നമസ്കാരം ടേസ്റ്റ് ടൈമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം നമ്മുടെ നിത്യജീവിതത്തിൽ നാം ശീലിക്കേണ്ട ഒന്നാണ് യോഗ യോഗ കേവലം ഒരു ശാരീരിക വ്യായാമമല്ല ഒരു ജീവിത രീതി കൂടിയാണ് ശരിയായ രീതിയിൽ നിരന്തരം യോഗ അഭ്യസിക്കുകയാണെങ്കിൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ എല്ലാ തലങ്ങളിലും മുന്നേറാൻ നമുക്ക് സാധിക്കും വ്യത്യസ്തമായ രുചിക്കൂട്ടുകളുമായി നമുക്ക് പോകാം ടേസ്റ്റ് ടൈം കുക്കേഴ്സിലേക്ക് ഹായ് വെൽക്കം ടു ടേസ്റ്റ് ടൈം കഴിഞ്ഞ ആഴ്ച നമ്മുടെ വിഭവങ്ങളൊക്കെല്ലാം ട്രൈ ചെയ്തല്ലോ അല്ലേ എങ്ങനെ ഉണ്ടായിരുന്നു അയില പൊള്ളിച്ചതൊക്കെ നമ്മൾ ഇപ്രാവശ്യം എന്തായാലും കർക്കിടകമൊക്കെ അല്ലേ അപ്പോൾ നമ്മൾ ഒരു കർക്കിടകത്തിനോട് മാച്ചാവുന്ന ഒരു വിഭവമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് എന്താണെന്നല്ലേ ജീരകക്കോഴി എനിക്കറിയില്ല ആരൊക്കെ കഴിച്ചിട്ടുണ്ട് എന്താണെന്നൊക്കെ പക്ഷെ ഞാനും ചെറുതാമ്പഴമൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു സംഭവമാണ് ഒരു ഒരു സത്യത്തെ പറഞ്ഞത് ഒരു മരുന്നാണ് ഒരു മരുന്ന് കോഴിയാണ് അപ്പോൾ നമുക്ക് നോക്കാം നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ചിക്കൻ അതുപോലെ ജീരകക്കോഴിയാണ് നല്ല ജീരകം വേണം ചെറിയ ഉള്ളി വെളുത്തുള്ളി പച്ചമുളക് മഞ്ഞൾ ഉപ്പ് നെയ്യ് ഇതാണ് നമുക്ക് ഇന്ന് ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് അപ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ നമുക്ക് തൽക്കാലം അവൈലബിൾ ആയതുകൊണ്ട് മാത്രം നമ്മൾ സാധാരണ കോഴിയാണ് വാങ്ങിയിരിക്കുന്നത് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ നാടൻ കോഴി ഒരു 2-3 മാസം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞിക്കോഴി അത് നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ടാണ് നമ്മളിതിന് യൂസ് ചെയ്യുന്നത് അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള വലിയ കോഴിയാണ് എന്തായാലും നമുക്കിന്ന് അത് വെച്ച് ട്രൈ ചെയ്യാം അപ്പോൾ നമുക്ക് ഇതിൽ ആദ്യം തന്നെ ഉള്ളി കുറച്ച് ഉള്ളി ജീരകം കുരുമുളക് വെളുത്തുള്ളി പച്ചമുളകൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം കുറച്ച് ഉള്ളി മാത്രം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം വെളുത്തുള്ളി അതുപോലെ ഒരു 2 അല്ലി ഇതിൽ നമുക്ക് ആഡ് ചെയ്യാം 2-3 അല്ലി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് ജീരകമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അപ്പോൾ ജീരകം ഒരു 3 സ്പൂൺ ചെറിയ സ്പൂണാണ് നമ്മൾ ടേബിൾ സ്പൂണൊക്കെ ആണെങ്കിൽ ടേബിൾ സ്പൂൺ മതിയാവും നമുക്കിതിൽ ആഡ് ചെയ്യാം അതുപോലെ തന്നെ കുരുമുളക് പൊടി ഞാൻ കഴിഞ്ഞ് നമ്മൾ അന്ന് എന്തോന്ന് ഉണ്ടാക്കിയപ്പം മീൻ പൊള്ളിച്ചപ്പം നമ്മളിതുപോലെ പറഞ്ഞു നമുക്ക് പച്ചക്കുരുമുളകാണ് വേണ്ടത് പച്ചക്കുരുമുളക് ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ നമ്മുടെ സാധാരണ നമ്മുടെ കുരുമുളക് പൊടി നല്ല കുരുമുളകാണ് കുരുമുളക് ക്രഷ് ചെയ്തെടുത്തിരിക്കുകയാണ് അപ്പോൾ അത് നമുക്കൊരു ഞാനൊരു 4 സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട് അതുപോലെ മഞ്ഞൾ പച്ചയാണെങ്കിൽ അത്രയും നല്ലത് പച്ചമഞ്ഞളാണ് നമ്മളിതിൽ നമ്മൾ പൊടിയാണ് ആഡ് ചെയ്യുന്നത് ഒരു 1.5 സ്പൂൺ മഞ്ഞൾ നമുക്ക് ആഡ് ചെയ്യാം ഒരു 2 അതായത് പച്ചമുളക് അരിഞ്ഞ് വെച്ചതാണ് ഞാൻ അതൊന്നും ഒരു 2 പീസ് മാത്രം കുരുമുളകിൻ്റെ എരിവാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത് അപ്പോൾ അതുകൊണ്ട് 2 പീസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ നമുക്കിതൊന്ന് അരച്ചെടുക്കാം അപ്പോൾ നമ്മുടെ മിക്സ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് നമ്മൾ ഈ മിക്സാണ് കോഴിയിൽ നമ്മൾ തേച്ച് വെക്കുന്നത് ഇതിലേക്ക് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം ആഡ് ചെയ്തിട്ട് ഈ കോഴി ഒന്ന് നമുക്ക് മിക്സെല്ലാം പുരട്ടിയെടുക്കാം ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രോയിലർ കോഴിയാണ് യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ നാടൻ കോഴിയാണ് അതും സ്പ്രിംഗ് കോഴി എന്ന് പറയുന്നത് നമ്മൾ വളരെ ചെറുത് രണ്ട് മാക്സിമം പോയ ഒരു 3 മാസം പ്രായമുള്ളത് അത്രയേ പറ്റുള്ളൂ അതിൽ കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല നമ്മുടെ മിക്സ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം അതുപോലെ നമുക്ക് ഉപ്പ് ഇതിൽ ആഡ് ചെയ്യണം നന്നായിട്ട് ചിക്കൻ്റെ എല്ലാ സൈഡിലും നന്നായി പിടിച്ച് അത് നന്നായി മിക്സായാൽ പിന്നെ ഒരു 15-20 മിനിറ്റ്സ് ആവുന്ന ഉപ്പ് ഇതൊക്കെ പിടിക്കാനായിട്ട് നമുക്കതിനെ മാറ്റി വെക്കാവുന്നതാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മൾ വീട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് എത്രത്തോളം ഇത് ഈ ഒരു മിക്സ് ഇരിക്കാൻ പറ്റുമോ അത്രത്തോളം വെക്കുകയാണെങ്കിൽ അത്രയും ഇതിലേക്ക് ഉപ്പും ആ ടേസ്റ്റൊക്കെ നന്നായിട്ട് അങ്ങ് പിടിക്കും അപ്പം നമ്മളെ മിക്സൊക്കെ നമ്മൾ ഇതിലാക്കി നമുക്കതൊന്നൊരു 10-15 മിനിറ്റ് നമുക്ക് ഇവിടുത്തെ ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടല്ലോ നമുക്കൊന്ന് 10 മിനിറ്റ് മാറ്റി വെച്ച് ഒന്നൊന്ന് പിടിച്ചോട്ടെ ആ സമയം കൊണ്ട് നമുക്കൊന്ന് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നെയ്യ് ഒരു 3 സ്പൂൺ നെയ്യ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഈ നെയ്യ് മാത്രമേ ഉള്ളൂ നമുക്കിതിൽ നമ്മൾ വേറെ ഓയിലൊന്നും ഇതിൽ ആഡ് ചെയ്യില്ല ഈ നെയ്യിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് ഉള്ളി ഇതിലൊന്നിട്ട് വഴറ്റിയെടുക്കാം തീയൊന്ന് സിമ്മാക്കി വെക്കാം കാരണം നല്ല ചൂടുണ്ട്
ഉള്ളിയുടെ ആ ഒരു സ്മെൽ ഉണ്ടല്ലോ, അത് ഗ്രീൻ പച്ച ഉള്ളിൻ്റെ ആ ഒരു സ്മെല്ല്, അതൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആവും. അല്ലാതെ ഭയങ്കരമായിട്ട് വഴന്ന് അങ്ങനെ വരൊന്നും വേണ്ട. നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരക്കുമ്പോൾ ഓൾറെഡി വെളുത്തുള്ളി ചേർത്തിരുന്നു. പിന്നെ ചിക്കനിൽ ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടി മാത്രം നമുക്ക് കുറച്ച് വെളുത്തുള്ളി ആഡ് ചെയ്തു. അപ്പം നമുക്ക് ഇത് ഏകദേശം ഒന്ന് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചിക്കനിൽ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി ഇതിൽ ആഡ് ചെയ്യാം. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാരണം അതിൻ്റെ എല്ലാ പുള്ളിയൊക്കെ എല്ലാത്തിലും അങ്ങൊന്നും നന്നായി മിക്സായി വരണം. നമ്മൾ ചെറിയ കോഴിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത്രയും വലിയ പീസായിരിക്കില്ല. അപ്പോൾ അത് നല്ല ചെറിയ കൊത്തി അറിയാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ കൊത്തി അറിയുമ്പോൾ വെച്ചാൽ പെട്ടെന്ന് അത് വേവാനും ഇതൊക്കെ മിക്സൊക്കെ അതിൽ പിടിക്കാനും എളുപ്പമായിരിക്കും. നമുക്കത് കുറച്ച് വേവാനായിട്ട് മാത്രം കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. വെള്ളം ചിക്കനിൽ വരുന്ന വെള്ളവും നമ്മുടെ ആ ഒരു നെയ്യും ഉള്ളീനൊക്കെ വെള്ളം ഉണ്ടല്ലോ, അത് മാത്രമാണ് അതിലാണ് ശരിക്കും ഇതിരുന്ന് വേവേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ ചിക്കനൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ടൊന്ന് വേവാനായിട്ട് അതിന് ആവശ്യമുള്ള വെള്ളം മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് മൂടി വെച്ച് സിമ്മാക്കിയിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഒന്ന് ആവാറായിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ നമുക്കൊന്ന് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം ഉള്ളീനെ. അപ്പം നമുക്ക് ഇതും അഗെയിൻ നെയ്യ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വേറെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ചിക്കൻ നമ്മൾ വേറെ ഓയിലൊന്നും യൂസ് ചെയ്യില്ല. അപ്പം നമുക്കിത് ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറക്റ്റായിട്ട് ഇരിക്കുകയാണ്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും കൂടി ഒന്ന് ആയിക്കോട്ടെ, അതിൽ നമുക്കിതൊന്ന് നോക്കാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. പ്രസവരക്ഷയൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരു, ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഒരു മെഡിസിനായിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇത് നന്നായിട്ട് ഇതായി വന്നിട്ട് അതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളി നന്നായിട്ട് വറുത്ത്. അപ്പം നമുക്ക് ഇതങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതിനെ നമുക്ക് നമ്മുടെ ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും കൂടി ഇതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീരകക്കോഴി റെഡിയാണ്. അപ്പം നമ്മുടെ ജീരകക്കോഴി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്നും കൂടി നോക്കാം അല്ലേ. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്തിരിക്കുന്നത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, നല്ല ജീരകമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ കുരുമുളക്, മഞ്ഞൾ, പിന്നെ ഒരു പച്ചമുളക്, അത് എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്ത് നമ്മുടെ കോഴിയിൽ അരച്ച മിക്സ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. 15-20 മിനിറ്റ്സ് നമ്മൾ മിക്സ് പിടിക്കാൻ വേണ്ടി വെക്കണം. അതിന് ശേഷം നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ആഡ് ചെയ്തു. കുറച്ച് വെള്ളം, ആവശ്യത്തിന് വേവാനുള്ള ഒരു വെള്ളം മാത്രം, ബാക്കി ചിക്കനും ഉള്ളിനൊക്കെ ഇറങ്ങുന്ന ആ വെള്ളത്തിലാണ് അത് നന്നായിട്ട് വേവുന്നത്. അപ്പം നന്നായിട്ട് അതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വറുത്തിട്ട് അതിന് മുകളിൽ അങ്ങ് ആഡ് ചെയ്യും. അപ്പം നമ്മുടെ ജീരകക്കോഴി റെഡി ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ. ഞാനാണല്ലോ ഉണ്ടാക്കിയത്, അപ്പം ഞാൻ തന്നെ കഴിക്കണം. അല്ലെങ്കിൽ പിന്നെ മീര ഉണ്ടാകുമ്പോൾ മീര കഴിച്ച് ട്രൈ ചെയ്ത് പറയുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ തന്നെ കഴിക്കണം, എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, ഞാൻ ഉണ്ടാക്കിയതെന്ന് പറയില്ല. കുറച്ച് ഉപ്പ് കൂടുതലാട്ടോ. ഉപ്പ് ചിക്കൻ്റെ ഉള്ളിലേക്ക് പിടിച്ചത് കുറവാണ്. നമ്മൾ കുറച്ച് സമയം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പിടിക്കുമായിരുന്നു. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത എപ്പിസോഡിൽ ഇതുപോലെ തന്നെ മനോഹരമായ ഡിഷുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം ഒരു ചെറിയ ബ്രേക്കിന് ശേഷം. ടേസ്റ്റ് റെഗുലർ ആയിട്ട് കാണുന്ന നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടോ നീ ഇനി എന്ത് പായസമാണ് ഉണ്ടാക്കുന്നത്, കാരണം അതിന് മാത്രം പായസം കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു പായസമാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആണ്. ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട്, അത് ബ്ലസി പറയും. ഇതിന്റെ പേര് എന്ന് പറയുന്നത് ഷീർ കുർമ എന്നാണ്. വെൽക്കം ബാക്ക് ടു ടേസ്റ്റ് ടൈം. സ്വാദിഷ്ടമായ റെസിപ്പിയുമായി നമ്മുടെ എല്ലാവരുടെയും പ്രിയ താരം നീ ചേച്ചിയും ഒപ്പം ബ്ലസി. ഹായ്, ഇന്ന് നമ്മൾ ടേസ്റ്റ് ടൈമിൽ റെഡിയാക്കാൻ പോകുന്ന ഒരു പായസം തന്നെയാണ്. അപ്പോൾ ടേസ്റ്റ് ടൈം റെഗുലർ ആയിട്ട് കാണുന്ന നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടോ നീ ഇനി എന്ത് പായസമാണ് ഉണ്ടാക്കുന്നത്, കാരണം അതിന് മാത്രം പായസം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു പായസമാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആണ്. ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട്, അത് ബ്ലസി പറയും. ഓക്കെ, എൻ്റെ അടുത്ത ചേച്ചി പറഞ്ഞാൽ ഞാൻ ഇന്ന് ഡേറ്റ്സ് പായസം ഉണ്ടാക്കാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഡേറ്റ് പായസം എന്ന് കേട്ടപ്പം ജസ്റ്റ് ടേസ്റ്റി ആണ്, പക്ഷേ ഇത് ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ ഞാൻ നോക്കിയപ്പോൾ ഇത് ഞാൻ കണ്ടത് ഇതിൻ്റെ പേര് എന്ന് പറയുന്നത് ഷീർ കുർമ എന്നാണ്. അങ്ങനെ നമ്മൾ ഡേറ്റ്സിൻ്റെ ഒരു പായസം. അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, എവിടെ നോർത്തിലാന്നൊക്കെ പറഞ്ഞല്ലോ. നോർത്തില് നമ്മള് ഇതിന് ഖീർ എന്നാണ് പറയുന്നത്, പായസത്തിന് ഖീർ എന്നാണ് പറയുന്നത്. സ്വീറ്റ് ഡിഷിന് സേമിയയുടെ ആണെങ്കിൽ പ്രത്യേകിച്ച് അതിന് ഖീർ എന്നാണ് പറയുന്നത്. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇതൊരു മുഗളായി ഡിഷും കൂടിയാണ്. പാകിസ്ഥാൻ ബംഗ്ലാദേശ്, അയ്യോ ഞാൻ അവിടെ ആയിരുന്നല്ല പറയുന്നത് കേട്ടോ, പാകിസ്ഥാൻ ബംഗ്ലാദേശിലൊക്കെ ഇത് കുറച്ചും കൂടി ഫേമസ് ആണ് ഈ ഡിഷ്. അവര് അവരുടെ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ ഉള്ള സമയത്ത് അവർ ഇത് കൂടുതൽ വെച്ചിട്ടാണ്. എക്സാക്ട്ലി, അവരുടെ കുർമ കുർമ കുർമാന്ന് നമുക്ക് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും മറ്റേ വെജിറ്റബിൾ കുർമയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ തോന്നും. യെസ്, പക്ഷേ ഇത് കുർമ എന്ന് പറയുന്നത് ആക്ച്വലി ഇത് ഹിന്ദി വേർഡ് അല്ല, ഇത് ഉർദു ഇതാണ്, ട്രാൻസ്ലേഷൻ ആണ്. കുർമ എന്ന് പറയുന്നത് ഉർദുവിന് നമ്മള് ഡേറ്റ്സിന് നമ്മള് ഉർദുവിൽ കുർമ എന്നാണ് പറയുന്നത്. ഖീർ എന്നാണ് നമ്മൾ ഹിന്ദി പറയുന്നത്. അത് നമുക്ക് ഇവിടെ ആക്ച്വലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഡിഷിന് നമ്മള് ഷീർ കുർമ എന്നാണ് പേര്. ഇത് എന്തിനാ ഇത്രയും പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്ര ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷ് മുതലേ ഉള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഡിഷാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ബൗൾ സേമിയ, കുറച്ച് ബദാം, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആയ റീസൻസ്, പിസ്ത, കാഷ്യൂനട്ട്സ്, ഏലക്കപ്പൊടി, പിന്നെ ഘീ, പിന്നെ ഡേറ്റ് പായസം ആയത് കാരണം നമുക്ക് ഡേറ്റ്സും പാലും രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. സോ നമുക്ക് കുറച്ച് റീസൺസ് തന്നെ ഇടാം അല്ലേ, നമുക്ക് എല്ലാം ഈക്വൽ ക്വാണ്ടിറ്റിയിൽ ഇടണം. നമ്മളുടെ റീസൺസ് ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമ്മൾ സൈഡിലേക്ക് ഒന്ന് നമ്മൾ മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ഇനി അടുത്ത് നമുക്ക് കുറച്ച് കാഷ്യൂസ് എടുക്കാം. മാറ്റി വെക്കാം. ഇനി നമുക്ക് പിസ്തയും ബദാമും രണ്ടും ഒരുമിച്ച് അങ്ങ് ഇടുവാണോ? ഞാനിപ്പോഴും കുക്ക് ചെയ്യില്ല, ചേച്ചി ഇങ്ങനെ ഉണ്ടാക്കുന്നത് കഴിച്ചും കണ്ടും രസിച്ചിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഇതും റെഡി ആയിട്ടുണ്ട്. നമ്മള് റേസിൻസ്, കാഷ്യൂസ്, പിസ്ത ഇതെല്ലാം നെയ്യിൽ വറുത്തു കോരി മാറ്റി വെച്ചു. ഓക്കെ, നമ്മള് കുരു കളഞ്ഞ് ഈന്തപ്പഴം നമ്മൾ ഇതിലേക്ക് ഇടുവാണ്, നെയ്യിലിടുവാണ്. ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ഇങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, സീഡ്ലെസ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ചുകൂടി സുഖമായിട്ട് അതിനെ നമുക്ക് ഒന്ന് നന്നായി ബ്ലെൻഡ് ചെയ്ത് അതിനെ ശരിക്കും ഒന്ന് ആ ലിക്വിഡിന്റെ ആ ഒരു ഫ്ലേവറിൽ ആക്കി നമുക്ക് എടുക്കാൻ പറ്റും.
ഇത് വേണെങ്കിൽ ചിലരെ എന്താണെന്ന് അറിയാമോ പഞ്ചസാര പാനിയിൽ ഈ ഇന്തപ്പഴം ഇങ്ങനെ ഇട്ട് വെക്കും ഒരു ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ ഇട്ട് വെച്ചിട്ട് അത് ഡയറക്റ്റ് ആയിട്ട് വേണമെങ്കിൽ ചേർക്കും അങ്ങനെയും ചേർക്കാറുണ്ട് നല്ല മധുരമായിരിക്കും ഭയങ്കരമായിട്ട് സ്വീറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതുപോലത്തെ ഡിഷസൊക്കെ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാം ഈന്തപ്പഴം റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇത് മാറ്റി വയ്ക്കാം ഇനി നമ്മൾ ഇതേ നെയ്യിൽ തന്നെ ഈ ഒരു പാനിൽ തന്നെ നമ്മൾ സേമിയ കാരണം നമ്മൾ പാല് വളരെ കുറച്ച് എടുക്കുന്നുള്ളു ഏകദേശം വളരെ കുറച്ച് പാലേ ഉള്ളൂ അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചാണ് ഇടുന്നത് ഓക്കെ അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല നമുക്ക് പാലങ്ങ് തിളപ്പിച്ചേക്കാം ഓക്കെ അത് നന്നായിട്ട് തിളക്കട്ടെ അപ്പോഴേക്കും നമുക്ക് ഈ സേമിയയും കൂടി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം യെസ് അങ്ങനെ നമ്മളുടെ സേമിയ അതിൻ്റെ നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നുണ്ടായിരുന്നു അപ്പോൾ ഇപ്പം അത് കംപ്ലീറ്റ്ലി മാറി വന്നു ഇനി പാലിലേക്ക് ഇടാനുള്ള പരുവത്തിനുമായി പാലും ഓൾമോസ്റ്റ് തിളച്ച് റെഡി ആവുകയാണ് അപ്പോൾ പാലിലേക്ക് നമ്മൾ ആ സേമിയ ഇട്ടു ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ആ ബ്ലസ്സി പറഞ്ഞ പോലെ പാല് നന്നായിട്ട് സേമിയ കുടിച്ചതിന് ശേഷം നല്ല തിക്കാവും അപ്പോഴാണ് നമ്മൾ ബാക്കി റെഡിയാക്കി വെച്ച കാഷ്യൂസും റേസിൻസും പിസ്തയും ബദാമും ഈന്തപ്പഴം എല്ലാം കൂടി ചേർക്കാം കേട്ടിട്ട് തന്നെ നല്ല കൊതിയാവുന്നുണ്ട് അങ്ങനെ നമ്മുടെ സേമിയ ആ പാലൊക്കെ കുടിച്ചു ഇതേ നല്ല തീർത്ത് വന്നിട്ടുണ്ട് പാകമായിട്ടുണ്ട് ഇനി നമ്മൾ ഇതായ നമ്മുടെ കാഷ്യൂസും റേസിൻസും എല്ലാം കൂടി ഇനി ഒന്നും വിടാതെ അങ്ങ് ചേർക്കാം ഇനി ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഏലക്കാപ്പൊടി അതുകൂടാതെ ഒരു സർപ്രൈസ് ഇൻഗ്രീഡിയൻ്റ് കൂടി ഉണ്ട് ഞാൻ ആദ്യം പറഞ്ഞില്ല ബിക്കോസ് അത് ഓപ്ഷനിലാണ് റോസാപ്പൂവാണ് ചേർക്കാൻ പോകുന്നത് അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന റോസയിൽ നിന്ന് പറിച്ച റോസാപ്പൂ മാത്രം ചേർക്കുക ഏലക്കാപ്പൊടി ചേർക്കാം യെസ് അല്ല ഏലക്കാപ്പൊടി ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ പഞ്ചസാര ചേർത്തില്ലായിരുന്നു ഇത് ഈ പായസത്തിൽ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ആണ് പഞ്ചസാര ചേർക്കുന്നത് ഇനി ഏലക്കാപ്പൊടി ഒരു പിഞ്ചാണ് നമ്മൾ ചേർക്കുന്നത് ഓക്കെ അപ്പൊ നമുക്ക് കൈയും തന്നെ എടുത്ത് എടുത്തേക്കാം അപ്പോൾ ഞാൻ നമ്മുടെ ബ്ലസ്സിക്ക് എന്താ പറയുക ഭാഗ്യവതി ഇങ്ങനെ നിറയെ പായസമൊക്കെ കഴിച്ച് ശരിക്കും നല്ലൊരു എന്താ പറയുക ഒരു ലക്ഷറി ടൈമാണ് എനിക്കിത് ഇങ്ങനെ ഒരാൾ കുക്ക് ചെയ്തിരുന്നു എനിക്ക് വേണ്ടി ഞാൻ കഴിക്കുന്നു എനിക്ക് യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കണ്ടു നിൽക്കാൻ മാത്രം മതി ആ ഇതാ റോസാപ്പും കൂടി ചേർത്ത് നല്ല റിച്ചൊരു ലുക്ക് നീ ചേച്ചി എനിക്ക് നൽകുന്നു അപ്പോൾ ഇനി ഇതൊന്ന് കഴിച്ചിട്ട് നമ്മുടെ ടേസ്റ്റ് ആൻഡ് വ്യൂവേഴ്സിനോട് ഒന്ന് പറഞ്ഞു കൊടുത്ത് ഇത് എങ്ങനെയുണ്ട് ഈ പായസം നിങ്ങൾക്കിത് കണ്ടിട്ട് എന്തായാലും യമ്മി ആണെന്ന് തോന്നില്ല ഡെഫിനറ്റ്ലി ടേസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത് അപ്പോൾ നമ്മളുടെ ഷീർ കുറുമ നമ്മൾ നേരത്തെ പറഞ്ഞ ഡിഷ് ചേച്ചി സൂപ്പർ ആക്കി തന്നിട്ടുണ്ട് നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു പാൻ എടുക്കുക ഘീ ഇടുക ഘീയിൽ നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സ് അതിനുശേഷം നമ്മൾ നെയ്യില് പിന്നെ ഈന്തപ്പഴം നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുത്തു മാറ്റി വെച്ചു ഏറ്റവും ലാസ്റ്റ് നമ്മൾ വേറൊരു പാൻ എടുത്തു പാലിനെ നന്നായിട്ട് തിളപ്പിച്ചു എന്നിട്ട് നമ്മുടെ ഈ
നെയ്യില് തന്നെ നമ്മൾ സേമിയ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കളർ ഒന്ന് കുറച്ച് മാറിയതിന് ശേഷം തിളച്ച പാലിലേക്ക് തിളക്കാൻ പോകുന്ന ആ ഒരു പരുവത്തിനിരിക്കുന്ന നമ്മൾ ഈ സേമിയ ഇട്ട് കൊടുക്കും. എക്സാക്റ്റ്. അതിന് ശേഷം സേമിയ നന്നായിട്ട് ആ പാല് കുടിച്ചതിന് ശേഷം നല്ല ബബിൾസ് ഒക്കെ വന്നു തുടങ്ങുമ്പോൾ നമ്മൾ ബാക്കി റെഡിയാക്കി വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം അതിലേക്ക് ആഡ് ചെയ്യുക. ഡ്രൈ ഫ്രൂട്ട്സ് ഇടുക, അതിനുശേഷം ലാസ്റ്റിൽ കുറച്ച് ഏലക്കപ്പൊടി ഇടുക. പിന്നെ ഷുഗർ നിങ്ങൾക്ക് പാകത്തിനല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കുറച്ചും കൂടി അതിൽ ആഡ് ചെയ്യാം. ആൻഡ് ഫൈനലി ചേച്ചി ഇപ്പോൾ ഗാർണിഷ് ചെയ്ത പോലെ നമ്മൾ വീട്ടിലുള്ള റോസ് പെറ്റൽസ് ശ്രദ്ധിക്കുക, വീട്ടിലുള്ള റോസ് പെറ്റൽസ് മാത്രം ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് നമ്മൾ സൈഡിൽ വെക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഈ ഡേറ്റ്സ് പായസം ട്രൈ ചെയ്യണം. നമുക്ക് അടുത്ത ദിവസം ടേസ്റ്റ് ടൈമിലൂടെ വീണ്ടും ഒരു ടേസ്റ്റി ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. സ്വാദിഷ്ടമായ ഈ റെസിപ്പി എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യുക. വീണ്ടും കാണാം ഒരു ചെറിയ ബ്രേക്കിന് ശേഷം. വെൽക്കം ബാക്ക് ടു ടേസ്റ്റ് ടൈം. ഇനി ടേസ്റ്റ് ടൈം കത്തിലേക്ക്. പ്രിയപ്പെട്ട ടേസ്റ്റ് ടൈമിന്, ഞാൻ ടേസ്റ്റ് ടൈമിൻ്റെ സ്ഥിരം പ്രേക്ഷകയാണ്. പഴയകാലത്തെ രുചിഭേദങ്ങൾ അറിയാവുന്ന ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് പുതിയ തലമുറയുടെ പ്രിയ വിഭവങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ടേസ്റ്റ് ടൈം. ടേസ്റ്റ് ടൈമിന് എല്ലാവിധ ആശംസകളും നേരുന്നു ഒത്തിരി സ്നേഹത്തോടെ ശോഭ തിരുമല. ശോഭ ചേച്ചിക്ക് ഒരുപാട് നന്ദിയും. തുടർന്നും ടേസ്റ്റ് ടൈമിൻ്റെ എല്ലാ എപ്പിസോഡുകളും മുടങ്ങാതെ കാണുക, എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്യുകയും വേണം. ഇനി ടേസ്റ്റ് ടൈം റെസിപ്പി താരം ആരാണെന്ന് നോക്കാം. ടേസ്റ്റ് ടൈം റെസിപ്പി താരം അന്നം ഗോപാൽ, ബാംഗ്ലൂർ. റെസിപ്പി ചെറുപരിപ്പ് ഇഡ്ലി. ചേരുവകൾ: ചെറുപരിപ്പ് 1 കപ്പ്, കടലമാവ് 2 ടേബിൾ സ്പൂൺ, തൈര് 1/2 കപ്പ്, പച്ചമുളക് 1 എണ്ണം, ക്യാരറ്റ് 1 എണ്ണം, കടുക് 1 ടേബിൾ സ്പൂൺ, എള്ള് 1/4 ടീസ്പൂൺ, കായം, ഉപ്പ്, കറിവേപ്പില, മല്ലിയില എന്നിവ ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: ചെറുപരിപ്പ് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വയ്ക്കുക. നന്നായി കുതിർന്ന ശേഷം ചെറുപരിപ്പ്, കടലമാവ്, പച്ചമുളക്, തൈര്, കായം, ഉപ്പ് എന്നിവ ചേർത്ത് കുഴമ്പ് പരുവത്തിൽ അരയ്ക്കുക. അരപ്പിൽ 1/4 ടീസ്പൂൺ എണ്ണ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ഇഡലി പ്ലേറ്റിൽ മാവൊഴിച്ച ശേഷം അതിനു മീതെ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് വിതറുക. കടുക്, എള്ള്, കുറച്ച് കായപ്പൊടി, കറിവേപ്പില, മല്ലിയില എന്നിവ എണ്ണയിൽ വറുത്ത് ഇഡലിക്ക് മീതെ വിതറുക. ഇതുപോലെ നിങ്ങൾക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ട്രൈ ചെയ്ത ഒരു റെസിപ്പി ഇന്ന് തന്നെ മറക്കാതെ ഞങ്ങൾക്ക് അയക്കുക. റെസിപ്പി അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അയക്കുന്ന ആളിൻ്റെ പേരും ഫോട്ടോയും അഡ്രസ്സും മറക്കാതെ എഴുതുക. അയക്കേണ്ട വിലാസം: ദ പ്രൊഡ്യൂസർ, ടേസ്റ്റ് ടൈം, ഏഷ്യാനെറ്റ് കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ്, NH-47, ബൈബാസ് ജംഗ്ഷൻ, പാലാരിവട്ടം, കൊച്ചിൻ 6820252. ടേസ്റ്റ് ടൈമിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ പ്രിയതാരങ്ങളും അവരുടെ ഇഷ്ടവിഭവങ്ങളും കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. അതുവരെ കാത്തിരിക്കുക.